നമ്മുടെ ലിഞ്ചോയ്ക്കും ഷൗത്തൂനും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അവൾ അവനെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് ചെന്നപ്പോൾ ലിഞ്ചോ ഭയങ്കര ഉറക്കം നടിച്ച് കിടക്കാണ്. അക്കാര്യം അവൾക്ക് മനസ്സിലായി. അവൾ വേഗം തന്നെ അവിടുത്തെ കർട്ടനൊക്കെ ഓപ്പൺ ആക്കിയിട്ട്, നീ എണീറ്റില്ലല്ലേ, ഞാൻ നിന്നെ ഇപ്പോൾ മേക്കപ്പ് ചെയ്യും എന്ന് പറഞ്ഞ് ആദ്യം അവന് കുറേ ഹെയർ ക്ലിപ്പ് കുത്തി കൊടുത്തു. എന്നിട്ട് ലിപ്സ്റ്റിക് എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ ലിഞ്ചോ അവളെ പിടിച്ച്, നീ എവിടെ പോവാടി, വെക്കേഷൻ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് കണ്ടതേ ഇല്ലല്ലോ എന്നും പറഞ്ഞ് അവളെ ബെഡിൽ എടുത്തിട്ടു. അപ്പോഴായിരുന്നു ലിഞ്ചോടെ അച്ഛൻ വന്ന് പിള്ളേരെ വാ ഫുഡ് കഴിക്കാൻ എന്ന് പറയുന്നത്. അന്നേരം അവർ പെട്ടെന്ന്, എവേ വാണിക്ക് ഞാൻ നിന്നെ വിളിക്കാൻ വന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഷൗത്ത് പറയാണ്, നമ്മൾ റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത കാര്യം ഒരിക്കലും നമ്മുടെ പാരൻസ് അറിയരുത് എന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് സത്യമൊക്കെ ചെയ്യിപ്പിച്ച് അവൾ ഫുഡ് കഴിക്കാൻ പോയി. ലിഞ്ചോ ആണ് അവൾക്ക് ഫുഡ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അന്നേരത്ത് നമ്മുടെ ലിഞ്ചോടെ ഫോൺ റിങ്ങിയാണ്. അപ്പം അത് നോക്കുമ്പോൾ അതിലെ വാൾപേപ്പർ അച്ഛനും അമ്മയും കാണുന്നുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ. പിന്നെ അവൻ്റെ ഫോണ് ഇവൾക്ക് യാതൊരുവിധ പ്രശ്നമില്ലാതെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് അവൻ സമ്മതിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ ലിഞ്ചോ തന്നെയാണ് അച്ഛനും അമ്മയുള്ളതൊക്കെ മറന്നിട്ട് അവൾക്ക് ഫുഡ് വാരി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അന്നേരം ലിഞ്ചോടെ അമ്മ അവളോട്, നമുക്കിന്ന് വൈകിട്ട് ഷോപ്പിങ്ങിന് പോകണം എന്നൊക്കെ പറയുമ്പോൾ അവൾ അന്നേരം ഓക്കെ പറയുന്നുണ്ട്. ലിഞ്ചോ ആണെങ്കിൽ അവൾക്ക് മുട്ടയൊക്കെ പൊട്ടിച്ച് അതൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ജിയാങ്ങിനെയും ജിയാസിയാണ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവരും ഒന്നിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ലൈബ്രറിയിലൊന്നും പോയിട്ട് ഡേറ്റിംഗ് നടത്താതെ ഇവനൊരു ക്യാമ്പിൻ സൈറ്റിലേക്കാണ് ഇവളെ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമ്മളിപ്പോൾ ലോങ് ടേം റിലേഷൻഷിപ്പ് അല്ലേ എന്നൊക്കെ പറഞ്ഞ്, ലോങ് ഡിസ്റ്റൻസ് അല്ലേ, അപ്പോൾ അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ ജിയാങ് വലിയ സെൻറ്റിയടിയാണ്. അങ്ങനെ ജിയാസി അവളിങ്ങനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമ്മളെപ്പോഴും വീഡിയോ കോൾ ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷൗത്തൂന് ഗോഡ് മദർ കുറേ ഇന്നേഴ്സാണ് വാങ്ങി കൊടുത്തിരിക്കുന്നത്. ലിഞ്ചോ ആണെങ്കിൽ മെസ്സേജ് അയച്ച് എന്തൊക്കെ എടുത്തെന്ന് ചോദിക്കുമ്പോൾ അവൾക്കാണെങ്കിൽ അത് പറയാൻ ചമ്മൽ. അങ്ങനെ അവൾ മെസ്സേജിൽ നിന്ന് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ജിയാങ്ങും ജിയാസിയും കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ പെട്ടെന്ന് എനിക്കൊന്ന് റെസ്റ്റ് റൂമിൽ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ വെയിറ്റർ ഗേൾ വരുന്നത് കേട്ടോ. ജിയാസി ആണെങ്കിൽ ഇപ്പം നല്ല ഗ്ലാമർ വെച്ചിരിക്കുന്നു. അങ്ങനെ ജിയാങ് പോയ സമയത്ത് ഈ വെയിറ്റർ ഗേൾ ഇവൻ്റെ നമ്പർ ചോദിക്കുകയാണ്. അവൻ പറഞ്ഞു, ഇല്ലല്ലോ എൻ്റെ മാരേജ് കഴിഞ്ഞതാണ്, ജിയാങ് എൻ്റെ വൈഫാണ്, അവൾക്ക് 3 മാസം അവൾ പ്രഗ്നൻ്റ് ആണ്, അങ്ങനെയൊക്കെ ചുമ്മാ തള്ളി വിടുകയാണ് ചെയ്യുന്നത്. ജിയാങ് വന്നപ്പോൾ നീ എന്താ കൊച്ചിനോട് സംസാരിച്ചിരുന്നേ, നീ ഇപ്പോൾ വലിയ ലുക്കായിട്ടുണ്ട്, നീ ഇപ്പം എൻ്റെ അടുത്തൊന്നുമല്ലല്ലോ, വേറെ പെൺപിള്ളേരുമായിട്ട് ഡേറ്റിംഗ് നടത്തുന്നുണ്ടെന്നോ എനിക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുശും പിടിച്ച് ചോദിക്കുമ്പോൾ ജിയാസി പറഞ്ഞു, ഞാൻ നീയല്ലാതെ വേറൊരു പെണ്ണിനെ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നൊന്നുമില്ല, ഞാൻ നിന്നെ ചതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഇങ്ങനെ പ്രോമിസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഷൗത്തൂനെ ഭീഷണിപ്പെടുത്തി ലിഞ്ചോ പുറത്തിറക്കിപ്പിച്ചു. നീ എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ, രാത്രി നടക്കാൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും വീട്ടിൽ കാര്യം പറയും എന്നൊക്കെ പറയുകയാണ്. അവൾക്കാണെങ്കിൽ ഉടുക്കത്തെ പേടിയാണ്, വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, പിന്നെ എങ്ങനെയായിരിക്കും ബാക്കി നമ്മുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആലോചിച്ച് അവൾക്ക് ഫുള്ള് ഡൗട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഇവനിൽ നിന്ന് അവൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, പിന്നെ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവളാണെങ്കിൽ അവനെ കിസ് ചെയ്യാനൊക്കെ പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറേ നേരം അവർ സംസാരിക്കുകയാണ്. ഇന്നേരത്തെ ലിഞ്ചോയുടെ അമ്മ ഷൗത്തൂൻ്റെ അമ്മയോട്, നമ്മൾ രണ്ടുപേരും ഇൻലോസ് മദേഴ്സ് ആവാൻ പോവാണെന്ന് പറയാണ്. നമ്മുടെ പിള്ളേർ എപ്പോൾ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് അമ്മ ചോദിക്കുമ്പോൾ ലിഞ്ചോയുടെ അമ്മ പറയുന്നുണ്ട്, ഇന്ന് രാവിലെ ഞാൻ കണ്ടതല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്കിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ അടുത്തിരിക്കാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ട് നമുക്ക് രണ്ട് ഫാമിലീസും പിള്ളേരെ കൂടാതെ ഒരു ട്രിപ്പ് പോയാലോ, എന്തായാലും ഷൗത്തൂൻ്റെ അച്ഛനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടായിരിക്കും അവർ ഇതേവരെ നമ്മളോട് ഒഫീഷ്യലായിട്ട് പറയാതിരുന്നിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒരു ട്രിപ്പൊക്കെ പോവാം, അപ്പോഴേക്കും അവർ സെറ്റായിക്കോളും, പിന്നെ നമ്മൾ വരുമ്പോഴേക്കും അവരെ അവരുടെ കാര്യമൊക്കെ നമ്മൾ തന്നെ പറഞ്ഞോളും എന്നൊക്കെ പറയുമ്പോൾ ഷൗത്തുവിൻ്റെ അമ്മയും, അത് ശരിയാണ്, നമുക്ക് വെക്കേഷന് പോകാമെന്ന് പറയാണ്. ഇവിടെ ഷൗത്തു ആണെങ്കിൽ ഇപ്പോൾ അയൽവാസികൾ വരുമ്പോൾ അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് അവരെങ്ങ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞു കൊടുത്താൽ വലിയ സീനാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കാണുമ്പോൾ ലിഞ്ചോ പറയുന്നുണ്ട്, നിനക്ക് എന്നെ ശരിക്കും ഇഷ്ടമല്ലേ, നീ പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഷൗത്തുവിൻ്റെ ലിഞ്ചോൻ്റെ അച്ഛന്മാർ അവിടെ ഇരുന്ന് കാർഡ് കളിക്കുന്ന കാണുന്നത്. അവരെ കണ്ടപ്പോൾ നമ്മുടെ ലിഞ്ചോ കൂടെ ഉണ്ടെന്നൊന്നും ഓർക്കാതെ അവൾ പോയി നേരെ അവരുടെ അടുത്തിരുന്ന് പിന്നീട് ഇവരൊന്നിച്ച് കാർഡ് കളിക്കാൻ തുടങ്ങി. നടക്കാൻ വന്നവരാന്ന് ആലോചിക്കണം, അതുകൂടി ഓർക്കാതെയാണ് ഷൗത്ത് ഇപ്പോൾ അവിടെ പോയിട്ട് കാർഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാതല്ല ലിഞ്ചോക്ക് ഇങ്ങനെ ദേഷ്യമൊക്കെ വരാറുണ്ട് കേട്ടോ. അവൾ ഒട്ടും തന്നെ അവനെ കൺസിഡർ ചെയ്യുന്നില്ല, അവനെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോൾ ലിഞ്ചോടെ അച്ഛനും തോന്നിത്തുടങ്ങി ഇവളെന്താ ഇങ്ങനെ എന്നൊക്കെ തോന്നിത്തുടങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഷൗത്തൂൻ്റെയും ലിഞ്ചോയുടെയും പാരൻസ് ഇപ്പോൾ ട്രിപ്പ് പോകാനൊക്കെ ആയിട്ട് സെറ്റായിരിക്കുകയാണ്. അങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ഷൗത്തൂൻ്റെ അച്ഛനാണെങ്കിൽ ഒട്ടും തന്നെ താല്പര്യമില്ല, പിള്ളേരൊക്കെ തന്നെ വലുതായതല്ല, അവരെ കൂട്ടാതെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ചിട്ടാണ് പുള്ളി നിൽക്കുന്നത്. എന്നാൽ ബാക്കി എല്ലാവരും കൂടി പുള്ളിക്കാരനെ പറഞ്ഞ് സെറ്റാക്കി, വാ വാ നമുക്ക് പോവാം, 4 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിവിടെ നിന്ന് ട്രിപ്പിന് പോവാണ്. ലിഞ്ചോ കരുതുന്നത് എന്തായാലും 4 ദിവസമുണ്ട്, അപ്പോൾ അവളെയും കൊണ്ട് ഔട്ടിങ്ങിന് പോകണമെന്നാണ്. എന്നാൽ ആദ്യത്തെ ദിവസം ഷൗത്തൂനെ വിളിച്ച് നോക്കുമ്പോൾ ഷൗത്തൂൻ്റെ കസിൻ്റെ കൂടെ അവൾ ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്. അങ്ങനെ ആ ദിവസം ലിഞ്ചോടെ കൂടെ പുറത്ത് ഡേറ്റിന് പോകാനായിട്ട് അവളെ കൊണ്ട് സാധിക്കുന്നില്ല.
അത് പോട്ടെ എന്ന് വെച്ച് പിറ്റേ ദിവസം നമ്മുടെ ലിങ്ചോ അവളെ കോൾ ചെയ്ത് നോക്കുമ്പോൾ അവളാണെങ്കിൽ അവളുടെ കുറച്ച് ക്ലാസ്മേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവനപ്പോഴത്തേനും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നാലും കടിച്ചു പിടിച്ചിരുന്ന് പിറ്റേ ദിവസം നോക്കുമ്പോൾ അവൾക്ക് പീരിയഡ്സ് ആയി. അതുകൊണ്ട് അവൾക്ക് അന്നും പുറത്തു പോകാൻ പറ്റുന്നില്ല. അവനാകെ ദേഷ്യം പിടിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആരോ വന്ന് വിളിക്കുകയാണ്. നോക്കുമ്പോൾ ഷൗത്തുവാണ്. അവനൊരുപാട് സന്തോഷമായി. ഞാൻ വിചാരിച്ചു നീ എന്നെ മറന്നു കാണൂ എന്ന്, എന്തായാലും നമുക്ക് ഇനി ഡേറ്റിങ്ങിനൊക്കെ പോകാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അപ്പം അവൾ പറയുകയാണ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ജിയാങ്ങിൻ്റെ കൂടെ നിന്നൊരു മൂവി കാണാൻ പോകുന്നുണ്ട്, അപ്പം ഞാനും കൂടെ വരാമെന്ന് ലിങ്ചോ പറയുമ്പോൾ അതില്ല, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ, അപ്പോൾ നിങ്ങൾ വരണ്ട എന്നൊക്കെ പറയുകയാണ് അവൾ. എന്നാൽ അവന് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുമ്പോൾ അവൾ സാരമില്ല നമുക്ക് നാളെ ആ സിനിമ പോയി കാണാം, നാളെ ഞാൻ ഫ്രീ ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഷൗത്തു അങ്ങനെ ജിയാങ്ങിൻ്റെ അടുത്ത് പോകുമ്പോൾ ജിയാസി കൂടെ ഉണ്ടായിരുന്നു. അപ്പം ജിയാങ് പറയാണ്, നീ എന്താ ലിങ്ചോയെ കൂട്ടിക്കൊണ്ട് വരാതിരുന്നത്, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത് എന്താണ്, നമുക്ക് കപ്പിൾ ഡേറ്റിന് പോകാമെന്നല്ലേ, ഞാൻ വിചാരിച്ചു നമ്മൾ രണ്ടുപേരും ഉണ്ടാവത്തുള്ളൂ എന്ന്, ഇനിയിപ്പോൾ ലിങ്ചോയെ വിളിച്ചാലും അവനിങ്ങോട്ട് വരാനായിട്ട് സമയമില്ലല്ലോ, സിനിമ തുടങ്ങാനായില്ലേ എന്നൊക്കെ ഷൗത്തു പറയുമ്പോൾ സാരമില്ല നീ തിരികെ പോയിട്ട് അവനോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്ന് നമ്മുടെ ജിയാസി അവളെ സമാധാനിപ്പിക്കുകയാണ്. എന്ന് ഇവളെ തിരിച്ചു പോയി നോക്കുമ്പോഴേക്ക് ലിങ്ചോയ്ക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരു സ്കൂൾ ഗ്രൂപ്പിൽ ഇവർ മൂന്ന് പേരും നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നീ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, നിനക്ക് ആരുടെയും മുന്നിൽ എന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമല്ലല്ലോ, നീ ഇതുവരെ എന്നോട് ശരിക്കും ഇഷ്ടമെന്നും കൂടെ പറഞ്ഞിട്ടില്ല, അപ്പം ഞാൻ വെറുതെ വിഡ്ഢിയായി പോവല്ലേ, അപ്പം നിനക്ക് എന്നെ ഇഷ്ടമല്ല, നീ എപ്പോഴും എന്നെ ഒഴിവാക്കുന്നത് അതുകൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാ ചെയ്യുന്നത്. ഇക്കാര്യം സംസാരിക്കാനായിട്ട് ലിങ്ചോ അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള വെഞ്ചുവിനെ വിളിക്കുകയാണ്. പെണ്ണുങ്ങളെ ഒന്നും നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നീ അങ്ങോട്ട് താന്നു കൊടുത്തേക്ക് എന്നാണ് ഫ്രണ്ട് അവനെ ഉപദേശിക്കുന്നത്. ഷൗത്തു ആണെങ്കിൽ ശരിയാണ് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നിട്ട് അവനോട് മാപ്പ് ചോദിക്കാൻ പോകുമ്പോൾ ഉണ്ട് ലിങ്ചോ ഇവിടേക്ക് വന്നു കയറുന്നു. എൻ്റെ വീടിൻ്റെ ചാവി ഞാൻ അകത്ത് മറന്നു വെച്ചു, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കേക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ലിങ്ചോ ഷൗത്തുവിന് ആ ഒരു കേക്ക് കൊടുത്തിട്ട് സോറി കേട്ടോ ഞാൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഷൗത്തുവും പറയുന്നുണ്ട് ഞാൻ നിന്നോട് മുന്നേ അവിടെ നിന്ന് വിളിച്ച് പറയണമായിരുന്നു, ഞാൻ എനിക്കത് പറയാൻ പറ്റിയില്ല, അപ്പം എൻ്റെ ഭാഗത്തുണ്ട് തെറ്റെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ സെറ്റാക്കുകയാണ്. അന്നേരം ലിങ്ചോ പറയുന്നുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അച്ഛനും അമ്മയും നമ്മുടെ അടുത്തില്ല, എന്നിട്ടും കൂടി നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റൻസ് ആയ പോലെ, നീ ഭയങ്കരമായിട്ട് ബിസി ആയ പോലെ എന്നൊക്കെയാണ്. ഇപ്പോൾ ഷൗത്തുവിൻ്റെ അച്ഛൻ വാശി പിടിച്ചിട്ട് 4 ദിവസത്തെ ട്രിപ്പ് 3 ദിവസത്തെ ട്രിപ്പാക്കിയിട്ട് ഇവരെല്ലാവരും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരന് ഷൗത്തുവിനെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്ത് ഇവർ സെറ്റായിരിക്കുകയാണ്. ഇവനൊരു ആപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ റിലേഷനെ പറ്റിയിട്ടും നമ്മുടെ ഇമ്പോർട്ടൻസ് ഡേറ്റിനെ പറ്റിയിട്ടും ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടി നീ ഒരു ആപ്പിൽ മെമ്മോ എല്ലാം വെക്കണം, അലാംസ് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ അവൾ അവനോട് ഇങ്ങനെ കൊഞ്ചി കൂടിയിട്ട് വേണോടാ വേണോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് അച്ഛനും അമ്മയും താഴെ വന്നിരിക്കുന്നത്. അച്ഛൻ പരാക്രമം അടിച്ച് പെട്ടെന്ന് തന്നെ റൂമിലോട്ട് പോകാൻ സമയത്ത് ഇവരാണെങ്കിൽ ഒന്ന് കിസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പുറപ്പാടിലൊക്കെ ആയിരുന്നു. ശരിക്കും അവൻ്റെ കയ്യിൽ ആ ചാവിയുണ്ട്, വീട്ടിലെ ചാവിയുണ്ട്, പക്ഷേ ഇവളോടൊന്ന് പാച്ചപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് അവൻ ഇത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കറക്റ്റ് സമയത്ത് പാരൻസ് കയറി വന്നപ്പോൾ ഇവരതേ ഈ ഒരു കോലത്തിലാണ് കാണുന്നത്. അവർക്കാണെങ്കിൽ വിട്ട് മാറി നിൽക്കാനും പറ്റിയില്ല, ആകെ മൊത്തം നാണം കെട്ടു പോയിട്ടുണ്ടായിരുന്നു. ലിങ്ചോ നേരത്തെ ആ ബേക്കറിയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ വെഞ്ചുവിൻ്റെ കൂടെ. അപ്പോൾ ഷൗത്തുമായിട്ട് അടിപിടി കൂടി ഇരിക്കുകയാണെങ്കിലും അവൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കേക്ക് കണ്ടപ്പോൾ അതൊരു ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, അത് അവൾക്ക് വേണ്ടിയിട്ട് ഇവൻ ഡെലിവറി വാങ്ങുകയാണ് ചെയ്തത്. അവൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയിട്ടാണ് നമ്മുടെ എക്സ്ക്ലൂസീവ് ഫെയറി ടെയിലിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ കൂട്ടുകാരെ, എങ്ങനെയുണ്ട്? ഇത് മിക്ക റിലേഷൻഷിപ്പിലും നമ്മൾ പല ഡ്രാമാസിലും കണ്ടിട്ടുള്ളതാണല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക, ഒരു ടൈമോ സ്പേസോ കൊടുക്കാതിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രോസസ്സീനസ് വർക്കൗട്ട് ആവുന്നത്. ഇത് ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, സ്നേഹം കൊണ്ട് വരുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു പിണക്കം. അപ്പോൾ അത് തന്നെയാണ് ഇതിലും കൺവേ ആയിട്ടുള്ളത്. സോ നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്, നല്ല ക്യൂട്ടായിട്ട് തോന്നും. അപ്പോൾ അവർ തമ്മിലുള്ള വഴക്കാണെങ്കിലും ശരി, നല്ല ക്യൂട്ട് മൊമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്. സോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ഇത്തരത്തിലെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് കുറവാണ് അല്ലെങ്കിൽ ഭയങ്കര ഷോർട്ടാണ് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ പറയൂ കേട്ടോ. എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞത് മനസ്സിലാവുന്നില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻസ് പറയുക. നമ്മളെ വീഡിയോസ് കാണുന്ന റെഗുലറായി കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്, അതിൽ കുറച്ച് പേര് എപ്പോഴും കമൻ്റ് ഇടാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സജഷൻസ് പറഞ്ഞാൽ മാത്രമാണ് നമുക്കത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണോ തോന്നിയത്, നല്ലതാണെങ്കിൽ നല്ലത് അല്ലെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്തത്, അതന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഏത് ഡ്രാമയാണോ കാണാനായിട്ട് ഇഷ്ടമുള്ളത് അത് നമ്മൾക്ക് ഇങ്ങനെ കമൻ്റായിട്ട് പറയാം. അപ്പോഴാണ് നമുക്ക് ഓരോ ഡ്രാമാസ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ പേര് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഡ്രാമകൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ
നമ്മുടെ ആ ഒരു ലവ് അലാം ഉണ്ടല്ലോ, അത് നമ്മൾ ഫസ്റ്റ് സീസൺ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സെക്കൻഡ് സീസൺ ഉണ്ട്, അപ്പോൾ കുറേ പേർ അത് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. സോ വേറെ ഡ്രാമകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ, ബൈ.